हाई फ्रेंड्स वेलकम टू मई चानल इन या एक्सप्लेन रहा रिलीस बॉलीवुड मूवी मूवी पेरान एक्विल अब नमुक स्टोरी स्टार्टिंग आयशी आयश हस्बे वि पशे हस्बे कोल पेट कारण हस्बर इंटरव्यू अटेंडय आ समय आयश वे कंट्रोल कारण रोड मोशमार अवड़े तेज टेलीफोन मेन्टेनसोर आयश वी रोड कुटे शरीर आक्सीडेंटे आगे अयर कंप्लेवसर याद आयश वीटल टोये हस्बे वि हस्बे जोलि कौर संसाचान वीटल के कैं वर आयश चो आरा पशे अयश को नोक इतना फोणी कूड़ा आयशे हस्बंड कस्बंड पर आयशें रिक्वस्टू अब अव टोये बैगिल अवड़े आयश विचा पक्षे अच्छी आयश कहते कलएकूटवे विंडो वे ताड़े तली सी बी ऑफीसर का ऑफीसर पर आयश आरा को पेट कंपिड़ा अलग गुरु आर को नमुक पर आयश हस्बा गुरु गुरी पास्ट गोवल वे गुरी कूड़े तेज निलिस्टरा अल फैमिली फ्रंटिल वे गुरी ती वे को अद फैमिली को अवे पोलिस वन गुरी पड़ी गुरी पोलिस स्टेशन को कुरे टोर्चर गुरी बोस् सीसा लोकेशन चोदी सीसर् कम कुरे नोलिस जीवन पेट अदे सी बी ई ऑफीसर सीसा लोकेशन वे लोकेशन सीसाने को प्लान पक्षे गुरी सीसा लोकेशन पर आोलि स्टेशन ते आयश और आवश्यक वे वह अवड़ वेव का डयरी टू सेव अ लाइफ स्टेशन कयश गुरी काूरा किडना वैलिए गुंडे एूँ निका पेटो अगले एलत आयश गुरी ने फोलो लास्ट गुरी भीषणीपड़ों आयश पेड़ी अगर वे वही गुरी आ कोटेशन ऐटेड़को अगले किड्नाप आड़े इतर मेन्टल हॉस्पिटल अवड़ी चोटू पर अपूपन इवर किड्नापे ऐजर अम्म कल्याण कहिपू कल्याण फंशन कहने आयश डयरी गुरी ने कहो गुरी आ डयरी को गुरी कूड़ो आ डयरी वाईक अल आयश आग्रह अल्ते टू सेव अ लाइफ का अब गुरी ने मनस गुरी लाइफ नाक नोक गुरी आ डयरी आयशे कावड़े का कल्याण कहिप्चे वाइफ मरीपोई अब का गुरी ने ष्यम वो गुरी वन आयशो चोदी निग्रह तीर्कान वे वे लाइफ वे कल अब आयश पर इकसान आग्रह अब गुरी ने मनस आयशरसुख मावे इन प्रसंट टाइम का सी बी ई ऑफीसर गुरी वो नि आयश को नि बोस् सीसर पंडे नी अ लोकेशन तीन इन ईवस्थ वरुद्धीसर अवड़ी राकेशन का राकेश वीटलते वाइफ षौटे कड़कू फोन स्विच ऑफ आो वे फोणी विड़ा अगर भयंर ष्यपड़ो अब राकेश पॉकटी माले आल आयश अब नमुक मनस आकेश आवे वाइफ विल इन पैसा पचकाड़ेलु निवे संपादिक चोच्छ अया वीटी पुरती आयश वीटी टोय राकेश राकेश मोनुड़कोटे फ्रेंडि वीटी पे फ्रेंडि वीटी चलें फ्रेंड पर नी आण पेरी वे नाणकेटा एइफे कंटोम या राकेश फ्रेंडिल वे स्वंत वाइफ ने अल चुम्मा तलू इन गुरी गुरी बोसे काड़ा वरिदेवन तलो बोसें गणपॉइंट निर्तन अब गुरी बोस पर या आयशे को विश्वासमें निनको प्रश्न अब गुरी ने मनसो बोस अवड़ी गुरी धीचू ऑफीसी चलते राकेश बोसुनोड़ षौटे पर जोली कूड़ा जोली इवड़े जेरोक्स मेषीन अद राकेश वीटी टेलीफोन शरीर अवड़ चल आ वीडि ओण राघोषनोड़ षौटे आ ओणरें राकेश को वाइफिंग ष्यपड़ाष्यमें वरुद पशे या वाइफिने अत्रिष्टान अद वे पेणुनो षौटेष्यम वरुद समाधान सन्ोषा कहें अगर चिंतो रेलवे स्टेशन राकेश पेणुटर आक्सीडेंट आगे आ पे वी राकेशनोड़ष्यपड़ वाई तोंद पर अद कहेश पेणि वीटी पुनु टेलीफोण चेक वह पर चुट आ पेणि ने कोलू
രാകേഷ് കൊല്ലുന്ന എല്ലാ ഗേൾസിൻ്റെ കയ്യിൽ നിന്നും ഓർണമെൻ്റ് എടുത്തുകൊണ്ട് പോയി രാകേഷിൻ്റെ വൈഫിന് കൊടുക്കുമായിരുന്നു. കാരണം ഗിഫ്റ്റ് കൊണ്ട് പോകുന്നതൊക്കെ ദിവസം അവൻ്റെ വൈഫ് അവനോട് നല്ലപോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ സി ബി ഐ ഓഫീസറിനെയാണ് കാണിക്കുന്നത്. സി ബി ഐ ഓഫീസർ പറയുന്നു, നിൻ്റെ ബോസല്ല അവളെ കൊന്നതെന്ന് എനിക്കറിയായിരുന്നു. നിൻ്റെ പെണ്ണിനെ കൊന്നത് ഒരു സീരിയൽ കില്ലറാണ്. അവൻ സ്ക്രൂ ഡ്രൈവർ യൂസ് ചെയ്താണ് എല്ലാവരെയും കൊല്ലുന്നത്. പക്ഷേ നീ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവനെ പിടിക്കും. നിൻ്റെ റിവെഞ്ച് ഞാൻ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നു. നിൻ്റെ ബോസിൻ്റെ പേര് ചോദിച്ചിട്ട് നീ എനിക്ക് പറഞ്ഞു തന്നില്ല. അതുകൊണ്ട് തന്നെ നീ പിടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവനെ പൂട്ടുമെന്ന് പറയുന്നു. പിന്നെ വീണ്ടും പാസ്റ്റാണ് കാണിക്കുന്നത്. ഗുരു ആയിഷയുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി അവളുടെ കൂടെ കൂടുന്നു. ഒരു ദിവസം അസുഖം കൂടിയിട്ട് ആയിഷ തലകറങ്ങി വീടുന്നുണ്ട്. ആയിഷയെ കൊണ്ട് ഗുരു ഹോസ്പിറ്റലിൽ പോകുന്നു. അവിടെ ചെന്നിട്ട് ഡോക്ടറിനോട് പറയുന്നുണ്ട് ഈ അസുഖം ഭേദമാക്കാൻ പറ്റില്ലെന്ന്. അപ്പോൾ ഡോക്ടർ ഇല്ലയെന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരു അയാളോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നു ഈ അസുഖം ഭേദമാക്കാൻ പറ്റിയായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വൈഫിൻ്റെ അസുഖം ഭേദമാക്കി തന്നെ. ഇതേ അസുഖം എൻ്റെ വൈഫിനുണ്ടായിരുന്നു. പക്ഷേ മുംബൈയിലൊരു ഹോസ്പിറ്റലിലുണ്ട്, നീ ആയിഷയെ അവിടെ കൊണ്ടുപോകുക. എൻ്റെ വൈഫിന് ഉപകാരം വന്നില്ല, ഇനി ചിലപ്പോൾ ആയിഷയ്ക്ക് എന്തെങ്കിലും ഉപകാരമായാലോ എന്ന് പറയുന്നു. പിന്നെയും പ്രസൻറ്റ് ടൈമാണ് കാണിക്കുന്നത്. ഗുരു ഇതൊക്കെ ചിന്തിച്ചൊരു പള്ളിയിൽ ഇരിക്കുമ്പോഴാണ് അവിടെ രാകേഷിൻ്റെ മോൻ വരുന്നത്. മോൻ ദേവജനോട് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ വീട്ടിലിപ്പോൾ വഴക്കൊന്നുമില്ല, ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെ വേണം. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കളിപ്പാട്ടവും ഞാൻ നിങ്ങൾക്ക് തരാൻ ദൈവമെന്ന് പറഞ്ഞിട്ട് അവിടെ കളിപ്പാട്ടം വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൈയെത്താത്തത് കൊണ്ട് തന്നെ ഗുരു അവനെ ഹെൽപ്പ് ചെയ്യുന്നു. ഗുരു നോക്കുമ്പോഴത്തേക്കും ആയിഷ ഉണ്ടാക്കി അതേ കളിപ്പാട്ടം അവിടെ ഇരിക്കുന്നു. ഗുരു ആ പയ്യനോട് ചോദിക്കുന്നുണ്ട് ഇതാരാ നിനക്ക് തന്നെയെന്ന്. അപ്പോൾ ആ പയ്യൻ പറയുന്നത് എൻ്റെ അച്ഛനാണെന്ന്. ആ പയ്യനെ ഫോളോ ചെയ്തിട്ട് തന്നെ രാകേഷിൻ്റെ വീടും രാകേഷിനെയും കണ്ടുപിടിക്കുന്നു. രാകേഷിൻ്റെ ഫുൾ ഫാമിലി ഇന്നൊരു മൂവി കാണാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ ഓട്ടോറിക്ഷ നിർത്താൻ പറയുന്നു, കാരണം ഇനി മുമ്പോട്ട് പോകാനുള്ള പൈസ അവൻ്റെ കയ്യില്ല എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രാകേഷിൻ്റെ വൈഫ് വീണ്ടും അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്നു ഞങ്ങൾ ഇവിടുന്ന് പൊക്കോളാം, കാരണം ഇനി പോകാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ട്, അത് എൻ്റെ പൈസയാണ്. നീ എങ്ങനെയാണെന്ന് വെച്ചാൽ തിരിച്ച് വീട്ടിലേക്ക് വാ, ഞങ്ങൾ ഇന്ന് മൂവി കാണാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴാണ് രാകേഷിൻ്റെ ബോസിനെ കാണുന്നത്. അവരെ കാണുമ്പോഴത്തേക്കും രാകേഷിന് ദേഷ്യം വരുന്നു, അവരെ കൊല്ലാൻ നോക്കുന്നുണ്ട്. ആ കറക്റ്റ് സമയത്ത് തന്നെ ഗുരു അവിടെ വരുന്നു. ഗുരു രാകേഷിനെ കുറേ തല്ലുന്നുണ്ട്. രാകേഷ് ചോദിക്കുന്നുണ്ട് നീ ആരാന്നൊക്കെ. പക്ഷേ ഗുരു ഒന്നും മിണ്ടുന്നില്ല. അവൻ രാകേഷിനെ കുറേ തല്ലുന്നു. എത്ര ചോദിച്ചിട്ടും ഗുരു ആരാ എന്തിനാ തല്ലുന്നതെന്ന് ഒരു റീസണും രാകേഷിനോട് പറയുന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നേരെ ഗുരു രാകേഷിനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലെത്തിക്കുന്നു. എന്നിട്ട് അവിടെ ചികിത്സിക്കാനുള്ള പൈസയും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു നീ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു വാ, എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ വന്ന് നിന്നെ തല്ലുവെന്ന്. അങ്ങനെ രാകേഷ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നുണ്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് രാകേഷിന് കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും അവിടുത്തെ നേഴ്സ് വന്ന് അവൻ്റെ വൈഫിനെ വഴക്ക് പറയുന്നു. സ്വന്തം വൈഫിനെ വഴക്ക് പറയുന്നത് കാണുമ്പോഴത്തേക്കും രാകേഷിന് ദേഷ്യം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് രാകേഷിൻ്റെ വൈഫ് പറയുന്നു നീ കണ്ടവരോടൊക്കെ വഴക്കിട്ടിട്ട് ഈ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആകേണ്ട എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നു, ഇത് വലിയൊരു ഹോസ്പിറ്റലാണ്, നമ്മുടെ ഈ പൈസ പോലും ഇല്ലയെന്ന്. അപ്പോൾ രാകേഷ് കയ്യിലുള്ള പൈസ അവൾക്ക് കൊടുക്കുന്നു. ആ പൈസ കാണുമ്പോഴത്തേക്കും രാകേഷിൻ്റെ വൈഫിൻ്റെ മൈൻഡ് ശരിയായിട്ട് നല്ല രീതിക്കാണ് അവനോട് സംസാരിക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ തന്നെ ഗുരു ഉണ്ടായിരുന്നു. ഗുരുവിനെ അവിടുത്തെ ഒരു ഡോക്ടർ കാണുന്നുണ്ട്. ഈ ഡോക്ടറായിരുന്നു ആയിഷ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഗുരു അറിയുന്നത് ആയിഷ പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന്. ഇവിടെ വൈഫിനെ വഴക്ക് പറഞ്ഞ ആ നേഴ്സിനെ രാകേഷ് കൊല്ലാൻ നോക്കുന്നുണ്ട്. കറക്റ്റ് ടൈം തന്നെ അവിടെ ഗുരു വരുന്നു, കുറേ തല്ലുന്നുണ്ട്. എന്നിട്ട് ഗുരു പറയുന്നുണ്ട് അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു, നീ എന്തിനാ അവളെ കൊന്നേന്നൊക്കെ. അങ്ങനെ തല്ലി തല്ലി രാകേഷിൻ്റെ ഹാർട്ട് ബീറ്റ് നിന്നു പോകുന്നു. അപ്പോൾ നേഴ്സിനോട് ഗുരു പറയുന്നുണ്ട് ഇവനെ തിരിച്ചു കൊണ്ടുപോവാ, ഇവൻ്റെ ലൈഫ് എനിക്ക് വേണ്ടിയുള്ളതാണ്. അവിടെ വെച്ച് ഇവർ വീണ്ടും ഇവനെ റിവൈവ് ചെയ്തെടുക്കുന്നു. ഇവിടുന്ന് വീണ്ടും പാസ്റ്റിലേക്ക് പോകുന്നു. ഗുരു ജീവനോട് കത്തിച്ച് വന്ന ആ കേസാണ് നടക്കുന്നത്. മരിച്ചയാളുടെ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മ പറയുന്നു അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു, ഗുരുവിനെ അവർക്ക് അറിയത്ത് പോലും ഇല്ലാന്ന്. അങ്ങനെ ഗുരുവിന് ഒരു ശിക്ഷയും കിട്ടുന്നില്ല. ഗുരു വിചാരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇവരെൻ്റെ പേര് പറയാഞ്ഞെന്ന്. കോർട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ആ അമ്മ പറയുന്നുണ്ട് ഞാൻ നിന്നെ പേടിച്ചിട്ടൊന്നുമില്ല, ദൈവം തന്നെ നിനക്കുള്ള ശിക്ഷ തരും, നിൻ്റെ ആരെല്ലാം നിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് മരിക്കും, നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അത് കഴിഞ്ഞ് ഗുരു ആയിഷ കല്യാണം കഴിക്കുന്നു. പിന്നെ അവൻ്റെ ബോസ് സിസറിനോട് പോയി പറയുന്നു ഇനി തൊട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യില്ല എന്ന്. അത് കഴിഞ്ഞ് ആയിഷയായിട്ട് മുംബൈയിൽ പോയി അവളുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവളുടെ അസുഖമെല്ലാം ഭേദമാക്കുന്നു. പിന്നെയാണ് നമ്മളെ കാണിക്കുന്ന ഡോക്ടർ ആയിഷയെ വിളിക്കുന്നത്, ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതല്ല അവള്, നിങ്ങൾ പ്രഗ്നൻ്റ് ആണ്, ഈ കൊച്ചു വേണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കണം, പക്ഷേ ഇപ്പം നിങ്ങൾ ഗർഭിണിയാകുന്നത് നിങ്ങളുടെ ലൈഫിന് തന്നെ റിസ്ക്കാന്ന് പറയുന്നു. ആയിഷ ഈ കാര്യം ഗുരുവിനോട് പറയുന്നില്ല, അവളുടെ അച്ഛനോട് പറയുന്നുണ്ട് എനിക്ക് എന്ത് പറ്റിയാലും ഈ കൊച്ചിനെ എനിക്ക് വേണമെന്ന്. അങ്ങനെ അച്ഛനെ കണ്ടിട്ട് വരുന്ന വഴിയാണ് രാകേഷിനെ കാണുന്നതും അയാളോട് ദേഷ്യപ്പെടുന്നതും. പിന്നെ രാകേഷ് വീട്ടിൽ വന്ന് ആയിഷയെ കൊല്ലുന്നത്. പിന്നെ പ്രസൻറ്റ് ടൈമാണ് കാണിക്കുന്നത്. സി ബി ഐക്ക് മനസ്സിലായി രാകേഷാണ് കില്ലറെന്ന്. പക്ഷേ രാകേഷ് അവിടെ ഇന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നു. രാകേഷ് നേരെ പോകുന്ന അവൻ്റെ ഫ്രണ്ടിൻ്റെ അടുക്കെയാണ്. അവൻ്റെ ഫ്രണ്ട് പറയുന്നുണ്ട് ഇത്രയും നാൾ നീ പാവാന്നാണ് വിചാരിച്ചത്, പക്ഷേ ആ കൊന്നതെല്ലാം നീ ആയിരുന്നല്ലേ, നിന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്ന് തല്ലുന്ന ആൾ നീ കൊന്ന ഏതോ ഒരു പെണ്ണിൻ്റെ ഹസ്ബൻഡാണെന്ന്. അങ്ങനെ രാകേഷിന് മനസ്സിലാകുന്നുണ്ട് ഇത് ആയിഷയുടെ ഹസ്ബൻഡാണെന്ന്. ടി വിയിലൊക്കെ രാകേഷിൻ്റെ വൈഫിൻ്റെ ഇൻ്റർവ്യൂ ആണ് വരുന്നത്. അവൾ പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും തിരിച്ചു വാ, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ആരെയും കൊല്ലാൻ പറ്റത്തില്ല എന്നൊക്കെയാണ്. അത് കഴിഞ്ഞ് രാകേഷ് ഗുരുവിനെ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു എനിക്ക് മനസ്സിലായി നീ ആരാണെന്ന്.
നിന്റെ വൈഫിനെ കൊല്ലാൻ പോകുന്ന സമയം അവൾ പറഞ്ഞായിരുന്നു അവൾ പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ എനിക്ക് സന്തോഷമാണായത്, കാരണം ഒരാളെ കൊല്ലുമ്പോൾ രണ്ടാളുടെ ജീവനാണ് പോകുന്നതെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗുരുവിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് രാകേഷ് പറയുന്നു, ഞാൻ ഇനിയും നിൻ്റെ സ്വന്തക്കാരെ കൊല്ലുമെന്ന്. അപ്പോൾ ഗുരുവിന് മനസ്സിലായി, ഇനി അവൻ ആയിഷയുടെ അച്ഛനെയാണ് കൊല്ലാൻ പോകുന്നതെന്ന്. ഗുരു അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാരെത്തുന്നതിന് മുമ്പ് തന്നെ രാകേഷ് ആയിഷയുടെ അച്ഛനെ കൊല്ലുന്നു. അത് കാണുമ്പം പോലീസുകാർക്കും ഫീലാകുന്നുണ്ട്. ആ സമയം തന്നെ രാകേഷ് പോലീസ് ഓഫീസറിനെ വിളിച്ചിട്ട് പറയുന്നു, എനിക്ക് സറണ്ടർ ചെയ്യണം, ഗുരു എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ കൊല്ലുമെന്ന്. ഈ കാര്യം അപ്പോൾ തന്നെ ഓഫീസർ ഗുരുവിനോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ ഇത്രയും നാളെ നിന്നെ തടയുമായിരുന്നു, പക്ഷേ നീ തന്നെ അവനെ കൊല്ലണമെന്ന്. എന്നിട്ട് രാകേഷുള്ള ലൊക്കേഷൻ ഗുരുവിന് കൊടുക്കുന്നു. ഗുരു നേരെ രാകേഷുള്ള ലൊക്കേഷനിലേക്ക് പോകുന്നുണ്ട്. അത് ഗുരുവിൻ്റെ തന്നെ വീടായിരുന്നു. അവിടെ എത്തിയിട്ട് രാകേഷിനെ കുറേ തല്ലുന്നു. അപ്പോൾ രാകേഷ് പറയുന്നുണ്ട്, നീ എന്നെ കൊന്നു, കാരണം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ജയിലിലിടും, അതെൻ്റെ വൈഫിന് ഇഷ്ടപ്പെടില്ല, നീ എന്നെ കൊന്നാൽ ഞാനിവിടെ ജയിക്കുമെന്നൊക്കെ. ഇവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗുരുവിൻ്റെ ബോസ് വിളിക്കുന്നുണ്ട്. ഫോൺ കയ്യിൽ താഴെ വീണ് ലൗഡ് സ്പീക്കറിൽ വീഴുന്നു. അപ്പോൾ ഗുരുവിൻ്റെ ബോസ് പറയുന്നുണ്ട്, നിൻ്റെ വൈഫിനെ കൊന്ന ഇവനാണ്, അതുകൊണ്ട് തന്നെ ഇവൻ്റെ വൈഫിനെ ഞങ്ങൾ കൊല്ലുവാണെന്ന്. ആ സമയം രാകേഷ് കരഞ്ഞു പറയുന്നുണ്ട്, എൻ്റെ വൈഫിനെ ഒന്നും ചെയ്യരുതെന്ന്. പക്ഷേ സിസർ അവൻ്റെ വൈഫിനെ കൊന്നു കളയുന്നു. വൈഫ് മരിച്ചെന്ന് അറിയുമ്പോഴത്തേക്ക് രാകേഷിന് ദേഷ്യം വരുന്നു. രാകേഷും ഗുരുവും തമ്മിൽ അവിടെ വീണ്ടും ഫൈറ്റാകുന്നുണ്ട്. ഫൈറ്റായ ഒരു ബിൽഡിങ്ങിന് നേരെ താഴേക്കാണ് വീഴുന്നത്. ആ സമയം റോഡിൽ നിന്ന് ഒരു കല്ലെടുത്തിട്ട് രാകേഷ് ഗുരുവിനെ കൊല്ലാൻ നോക്കുന്നുണ്ട്. ഒരു വണ്ടി കൺട്രോൾ തെറ്റി വന്ന് രാകേഷിനെ ഇടിക്കുന്നു. രാകേഷ് അവിടെ വെച്ച് തന്നെ മരിച്ചു പോകുന്നു. അവിടുന്ന് ഗുരു നേരെ പോകുന്ന രാകേഷിൻ്റെ വീട്ടിലേക്കാണ്. രാകേഷിൻ്റെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് സിസർ പറയുന്നുണ്ട് അവൻ്റെ മോനെ കൊല്ലാനെന്ന്. പക്ഷേ ഗുരു അവൻ്റെ മോനെ കൊല്ലത്തില്ല, അവനെ വളർത്തുന്നു. പിന്നെ മുമ്പോട്ട് ആയിഷയുടെ ബാക്കിയുള്ള ആഗ്രഹങ്ങൾ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇവിടെ ഈ മൂവി തീരുന്നു. ഇതുപോലുള്ള മൂവി കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.